ഹലോ എവ്രി വൺ, വെൽക്കം ടു അവർ ചാനൽ സ്പൈസി ആൻഡ് പേസ്ട്രി. ഇന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് നോ ബേക്ക് ടാർട്ടാണ്. അപ്പോൾ നമുക്ക് ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാവേ. ബേക്ക് ചെയ്തിട്ട് ചെയ്യുന്ന മെത്തേഡ് നമുക്ക് വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാവേ. ഇവിടെ ഞാൻ ഇതുപോലത്തെ ടാർട്ട് മോൾഡാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ 6 പീസസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് റിമൂവബിൾ പ്ലേറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഇവിടെ പാർലേജി ബിസ്ക്കറ്റ്സ് ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള 2 പാക്കറ്റ് 26 പീസസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി നമുക്കൊരു 50 ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തേക്കുന്നത്. അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് പാർട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പരുവത്തിന് വേണം കിട്ടാനായിട്ട്. നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഷേപ്പ് കിട്ടണം. അപ്പോൾ അങ്ങനെ വേണം നമ്മുടെ ബേസ് ഇരിക്കാനായിട്ട്. ഇനി ഞാൻ ഓരോ ടാർട്ട് മോൾഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് 5 മോൾഡിലാണ് ഞാൻ ഈ ബേസ് ഇട്ട് കൊടുത്തേക്കുന്നത്, ബിസ്ക്കറ്റിൻ്റെ പൊടി. പക്ഷേ നിങ്ങൾ 4 എണ്ണത്തിനകത്ത് ഇട്ടാൽ മതിയാവും. അപ്പം കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ക്രസ്റ്റ് കിട്ടും. അപ്പം ഞാൻ ഇവിടെ ചെയ്ത് വന്നപ്പം 5 എണ്ണം ആക്കിയപ്പോഴത്തേക്കും ക്രസ്റ്റ് ഇച്ചിരി തിന്നായിപ്പോയി. അപ്പം നമുക്ക് പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ് തിന്നാവുമ്പോഴത്തേക്കും. ഇനി നടുക്ക് ഒരു കുഴി പോലെ ആക്കാൻ വേണ്ടി ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സെറ്റാക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. ഒരു 1 ഹവറെങ്കിലും സെറ്റാക്കാൻ വെക്കാം. അത് ആ നേരം കൊണ്ട് നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് 1/2 കപ്പ് ഡാർക്ക് ചോക്ലേറ്റും പിന്നെ വൈറ്റ് ചോക്ലേറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീമും 1 ടീസ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സെറ്റായതിന് ശേഷം നമുക്ക് അൺമോൾഡ് ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു ഗ്ലാസ് കമത്തി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് മുകളിലേക്ക് കിട്ടും. ഇപ്പോൾ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ പൊട്ടിപ്പോകും. അപ്പോൾ ആദ്യത്തേത് ഞാൻ കൈ വെച്ചിട്ട് ഒന്ന് പ്ലേറ്റ് ഒന്ന് അടർത്താൻ നോക്കി, പക്ഷെ അത് പൊട്ടിപ്പോയി. ഇനി ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒന്ന് റൂം ടെമ്പറേച്ചർ ആയതിന് ശേഷം അതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. ഒരു 1/2 അവറൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ആ പ്ലേറ്റ് ഇരിപ്പുണ്ട്. കാരണം അത് മാറ്റാൻ നോക്കുമ്പോഴത്തേക്ക് ക്രസ്റ്റ് തിന്നായതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അതിനൊരു സപ്പോർട്ട് ഉണ്ടാകും. സ്പൂൺ കൊണ്ട് നമുക്ക് കോരി തിന്നാൽ മതി. എല്ലാവർക്കും അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് ഡു ലൈക്ക്, കമൻറ്റ്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.